നമസ്കാരം. മാധ്യമ പ്രവർത്തനം എന്ന വ്യാജേന മറ്റു പല പ്രവർത്തികളും പലരും നമ്മുടെ രാജ്യത്ത് ചെയ്തു കൂട്ടുന്നതായി ആരോപണവും പരാതിയും ദൃഷ്ടാന്തങ്ങളും ഉയരുന്ന പശ്ചാത്തലത്തിൽ മറ്റൊരു വിഷയം കൂടി ഇപ്പോൾ ചർച്ചയാവുകയാണ്. സ്റ്റാൻ സ്വാമി എന്ന് പറയുന്ന 83-കാരനായ ക്രിസ്ത്യൻ പാതിരിയെ, അല്ലെങ്കിൽ ക്രിസ്ത്യൻ പുരോഹിതൻ എന്ന് വിളിക്കപ്പെടുന്നയാളിനെ അറസ്റ്റ് ചെയ്തത് ഇപ്പോൾ രാജ്യമൊട്ടുക്ക് ചർച്ചയായിരുന്നു. അദ്ദേഹത്തിന്റെ സ്വന്തം ലാവണത്തിൽ ചെന്നാണ് പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. മാത്രമല്ല, ഇയാളിൽ നിന്ന് കണ്ടെടുത്തത് രാജ്യവിരുദ്ധത പ്രചരിപ്പിക്കുന്ന ലഘുലേഖകൾ, മതം മാറ്റം നടത്താനുള്ള അല്ലെങ്കിൽ മാവോയിസം പോലെയുള്ള തീവ്ര നിലപാടുകൾ വെളിവാക്കുന്ന ഒരുപാട് ഡിജിറ്റൽ തെളിവുകൾ, ലാപ്ടോപ്പ് അടക്കം പോലീസ് പിടിച്ചെടുത്തു. പക്ഷേ ഇപ്പോൾ ഈ സ്റ്റാൻ സ്വാമിയെ രക്ഷപ്പെടുത്താനായി ഒരു കൂട്ടം രംഗത്തെത്തിയിരിക്കുന്നു. ലോകം മുഴുവൻ ഇതിനായി ക്യാമ്പയിനുകൾക്ക് തുടക്കമിട്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. കേരളത്തിലും ഈ ക്യാമ്പയിൻ, അതായത് ഈ സ്റ്റാൻ സ്വാമി എന്ന് പറയുന്ന ഈ മതപ്രചാരകൻ എന്ന പേരിൽ, അല്ലെങ്കിൽ മിഷണറി എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തിയെ, ഇദ്ദേഹം ഛത്തീസ്ഗഡിലെയും അതുപോലെയുള്ള മറ്റ് വനാന്തര സംസ്ഥാനങ്ങളിലെയും ഒക്കെ പത്ഥർഗഡികളിൽ മാവോയിസവുമായി കൂട്ടുചേർന്ന് അവിടുത്തെ ആദിവാസികൾക്കിടയിൽ മതവും അതുപോലെ തന്നെ ഇന്ത്യ വിരുദ്ധതയും പ്രചരിപ്പിക്കുന്നതിൽ മുന്നിൽ നിന്നു എന്ന ആരോപണത്തിലാണ്, അതിന്റെ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ സ്റ്റാൻ സ്വാമിയെ അവിടുത്തെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അതിപ്പോൾ വലിയ ചർച്ചയാക്കിയിരിക്കുകയാണ്. ആദിവാസി പ്രവർത്തകനെ, അല്ലെങ്കിൽ ആദിവാസികൾക്ക് നന്മ വരാൻ പ്രവൃത്തി ചെയ്യുന്ന 83 വയസ്സുള്ള വ്യക്തിയെ അറസ്റ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞാണ് പ്രചരണങ്ങൾ നടക്കുന്നത്. ഇവിടെ മലയാളത്തിലും നിരവധി മാധ്യമങ്ങൾ, ഇന്നിപ്പോൾ ഒരു മാധ്യമം ഈ ഒരു വിഷയത്തിൽ എഡിറ്റ് പേജിൽ ലേഖനം വരെ എഴുതി. ഇതിനൊക്കെ എവിടുന്നാണ് ഇവർക്ക് പ്രചോദനം ലഭിക്കുന്നത്? സ്റ്റാൻ സ്വാമി എന്ന് പറയുന്ന വ്യക്തിയെ കൃത്യമായ തെളിവുകളുടെയും കൃത്യമായ അന്വേഷണങ്ങളുടെയും അവസാനമാണ് അറസ്റ്റ് ചെയ്തത്. അല്ലാതെ വെറുതെ പോയി 83 വയസ്സുള്ള ഒരാളെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളതൊന്നും ഈ ഇന്ത്യയിലെ നിയമപ്രകാരം നടപ്പുള്ളതല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഈ ഒരു വിഷയത്തിൽ സ്റ്റാൻ സ്വാമിയെ അറസ്റ്റ് ചെയ്തതിൽ വൻ പ്രതിഷേധമാണ് ഇവിടെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഈ പ്രതിഷേധം? ഈ പ്രതിഷേധക്കാരുടെ അജണ്ട എന്താണ്? ഈ പ്രതിഷേധക്കാരുടെ ലക്ഷ്യമെന്താണ്? ഈ ക്യാമ്പയിനിങ്ങിന്റെ ഉദ്ദേശം എന്താണ് എന്നാണ് ചോദിക്കുന്നത്. തീർച്ചയായും കുറ്റവാളിയായ ഒരു വ്യക്തിയെ, അല്ലെങ്കിൽ കുറ്റം ആരോപിക്കപ്പെടുന്ന ഒരു വ്യക്തിയെ ഇന്ത്യൻ ഭരണഘടന പ്രകാരം, ഇന്ത്യൻ നിയമ വ്യവസ്ഥ പ്രകാരം അറസ്റ്റ് ചെയ്ത്, ചോദ്യം ചെയ്ത് കോടതിയിൽ ഹാജരാക്കി പിന്നീട് അയാൾ കുറ്റവാളിയാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് ഇവിടുത്തെ ജുഡീഷ്യൽ സംവിധാനമാണ്. അല്ലാതെ ഇവിടെ തോന്നിയപടി പോലീസിംഗും മറ്റു കാര്യങ്ങളും ഒന്നും നടക്കില്ല എന്നുള്ള കാര്യം ഇവർക്കൊന്നും അറിയില്ല. ഒരു പ്രമുഖ വിദ്യാലയത്തിന്റെ, തിരുവനന്തപുരത്തെ തന്നെ ഒരു പ്രമുഖ വിദ്യാലയത്തിന്റെ, അതിന്റെ ഫേസ്ബുക്ക് പേജിലും അതിന്റെ ഗ്രൂപ്പുകളിലും ഒക്കെ തന്നെ പലതരത്തിൽ ഈ ക്യാമ്പയിൻ, ഈ സ്റ്റാൻ സ്വാമി എന്ന് പറയുന്ന ഈ വ്യക്തിയെ രക്ഷിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായുള്ള ക്യാമ്പയിനിങ് ഇവിടെ നടക്കുകയാണ്. നിരവധി ക്രിസ്ത്യൻ പുരോഹിതന്മാർ ഇത് കാര്യമെന്താണ് എന്നറിയാൻ വയ്യാതെ ഇത് പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിവിധ ഏജൻസികൾ, വിവിധ ക്രിസ്ത്യൻ സംഘടനകൾ, വിവിധ കൂട്ടായ്മകൾ, ഇവരെല്ലാവരും ചേർന്ന് ഈ സ്റ്റാൻ സ്വാമിയെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം എന്ന ലക്ഷ്യത്തോടുകൂടി വൻ ക്യാമ്പയിനിങ് ആണ് ആസൂത്രണം ചെയ്യുന്നത്. ഇത്തരം ആസൂത്രണങ്ങൾക്ക് വിദേശ ഫണ്ട് ലഭിക്കുന്നുണ്ടോ? ഇത്തരം ആസൂത്രണങ്ങൾക്ക് എന്ത് വിദേശ സഹായമാണ് ഇവർക്ക് ലഭിക്കുന്നത്? ആരാണ് ഇവരെ പിന്തുണയ്ക്കുന്നത്? ഇവർക്ക് പിന്തുണ നൽകുന്ന ഗ്രൂപ്പുകൾ ഏതൊക്കെയാണ്? അവരുടെ വരുമാന സ്രോതസ് എന്താണ്? ഇന്ത്യയിൽ അവർ പ്രവർത്തിക്കുന്നുണ്ടോ? ഇന്ത്യയിലേക്ക് വിദേശ സഹായം എത്തിക്കുന്നതിനുള്ള നിബന്ധനകൾ ഇവർ പാലിക്കുന്നുണ്ടോ? ഇവർക്കൊക്കെ പിന്നിൽ നിന്ന് കളിക്കുന്നത് ആരാണ്? ഒരു വ്യക്തി ഈ പത്ഥർഗഡികളിൽ, അതായത് വനാന്തരങ്ങളിലെ പത്ഥർഗഡികളിൽ രാജ്യവിരുദ്ധത പ്രകടിപ്പിച്ചുകൊണ്ട്, രാജ്യവിരുദ്ധത ആയുധമാക്കിക്കൊണ്ട് അവിടുത്തെ ആദിവാസികളെ ഉൾപ്പെടെ മതം മാറ്റാനും രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യാനും പ്രചോദിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഈ സ്റ്റാൻ സ്വാമിയും കൂട്ടരും ആസൂത്രണം ചെയ്തു നടപ്പിലാക്കി എന്നാണ് ഇയാൾക്കെതിരെയുള്ള കേസ്. അതൊരു ചെറിയ കേസാണ്. എന്നിട്ടും ഇദ്ദേഹത്തിനെ രക്ഷിക്കുവാനായി, ഇവിടെ രാജ്യവിരുദ്ധത പ്രകടിപ്പിക്കുന്നവരെ, അല്ലെങ്കിൽ പ്രചരിപ്പിക്കുന്നവരെ രക്ഷിക്കാനായി ഇത്രയും പണം മുടക്കി, ഇത്രയും കാര്യങ്ങൾ, ക്യാമ്പയിനുകൾ, അതുപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ വിവിധ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ക്യാമ്പയിനുകൾ നടത്തുന്നു, ഇതിനൊക്കെ ഇവർക്കാരാണ് പിന്തുണ കൊടുക്കുന്നത്? ഇവിടുത്തെ ഗ്രൂപ്പുകൾക്കാരാണ് പിന്തുണ കൊടുക്കുന്നത്? അന്വേഷിക്കണം, കണ്ടെത്തണം. ഇത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയവും കേന്ദ്ര ധനമന്ത്രാലയവും ഒരുപോലെ പരിശോധിക്കേണ്ട വിഷയത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. കേരള പോലീസ് ഒരുവേള ഇതൊന്നും ചിലപ്പോൾ കണ്ടില്ല എന്ന് നടിക്കും. ഇവിടെ പല കാര്യങ്ങളും നടന്നിട്ടും, ഇവിടെ ഒരു ഭീകരവിരുദ്ധ സ്ക്വാഡ് ഒക്കെ ഉണ്ടായിട്ടും ഇവിടെ നടക്കുന്ന പല കാര്യങ്ങളും ഇവിടെ കേരളത്തിലെ പോലീസ് അറിയുന്നു പോലുമില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്, പൊതുജനം പറയുന്നതാണ്. ഈ ക്യാമ്പയിൻ സ്റ്റാൻ സ്വാമി എന്ന് പറയുന്ന 83 വയസ്സുള്ള വയോധികനെ അറസ്റ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞാണ് ചില മാധ്യമങ്ങൾ ഇത് വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഏറ്റവും പ്രായം കൂടിയ ഭീകരവിരുദ്ധ, അല്ലെങ്കിൽ UAP ചുമത്തുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തി എന്നൊക്കെ പറഞ്ഞ് ഇയാൾക്ക് വേണ്ടി പൂങ്കണ്ണീരൊഴുക്കുകയാണ് ചില കപട മാധ്യമങ്ങളും. ഈ ഇത്തരം ക്യാമ്പയിനുകൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്ത് ചേതോ വികാരമാണ് മനസ്സിലാകുന്നില്ല. അന്വേഷിക്കണം, കണ്ടെത്തണം ഉടൻ തന്നെ. വെബ് ഡെസ്ക്, തത്വമേ ന്യൂസ്.
ആയിരിക്കും.